പനിക്കൂർക്ക പേര് പോലെ തന്നെ പരമ്പരാഗതമായി പനിക്ക് ഉപയോഗിക്കുന്ന ഒരു ഹെർബാണ് പനിക്കൂർക്ക. ജലദോഷം, ചുമ അങ്ങനെ കുറേ രോഗങ്ങളെ പ്രതിരോധിക്കാൻ വളരെ നല്ലതാണ് പനിക്കൂർക്ക. പനിക്കൂർക്കയുടെ ഇലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇല നമ്മൾ ചുക്കുകാപ്പി ഉണ്ടാക്കുമ്പോൾ അതിലും ഇടാം. അല്ലെങ്കിൽ ഒരു 5 ഇല എടുത്തിട്ട് അതിനെ സ്റ്റീം ചെയ്ത് അതിന്റെ നീര് എടുത്തിട്ട് അതും നമുക്ക് സേവിക്കാം. നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ഒരു 5-6 ഇലയിട്ട് കുളിക്കുന്നതും പനി, ജലദോഷം, ചുമ ഉള്ള സമയത്ത് വളരെ നല്ലതാണ്. പനി, ജലദോഷം, ചുമ ഇതിന്റെ സിംറ്റംസ് വരുമ്പോൾ തന്നെ നമ്മൾ ഇത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. പനിക്കൂർക്കയുടെ സ്റ്റെം അല്ലെങ്കിൽ തണ്ടാണ് നടാൻ ഉപയോഗിക്കുന്നത്. ഇത് പെട്ടെന്ന് പടർന്നു പിടിക്കും. എല്ലാവരും അവരവരുടെ വീട്ടിൽ പനിക്കൂർക്ക ഇല്ലെങ്കിൽ നടാൻ ശ്രമിക്കുക. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നന്ദി.